സാക്ഷ ഇവിടെ ഇട് ഇട് സാക്ഷ ഡ്രോപ്പ് സാക്ഷ ഇട് സാക്ഷ ഇടറി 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 അപ്പോൾ വാവുമായിട്ട് ഞാൻ സാക്ഷേൻ്റെ വീട്ടിലാണ്. സാക്ഷേൻ്റെ കൂടെ കുറേ നേരം ബോൾ കളിച്ചു. അവൾക്ക് ബോൾ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അനുസരണമുള്ള ഡോഗിയാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരും. നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് വരും. പിന്നെ ഇവള് പകൽ സമയം കളിക്കാറില്ല. പകൽ സമയം കളിക്കാൻ അവരുടെ വീട്ടിലാരും ഉണ്ടാവില്ല. പിള്ളേരാണെങ്കിൽ സ്കൂളിൽ പോകും. ചേച്ചിക്കാണെങ്കിൽ നോക്കാൻ ഒരു കുഞ്ഞ് ബേബി ഉണ്ട്. പിന്നെ ഇവളുടെ ഡാഡി വരണം വൈകുന്നേരം ഓട്ടോ എല്ലാം ഓടിച്ച് കഴിഞ്ഞ്. രാത്രിയാണ് ആക്ച്വലി ഇവളുടെ ഒരു പ്ലേ ടൈം. ഞാൻ വരുമ്പം ഇടയ്ക്കിടയ്ക്ക് രാവിലെ ഉച്ചയ്ക്കൊക്കെ ഇവളൂടെ കളിക്കും. പക്ഷേ ഭയങ്കര പൂടെയുള്ള പട്ടിയല്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേർക്കും. പെട്ടെന്ന് ഇവർക്കിങ്ങനെ ഒരു മടുപ്പ് വരും. നന്നായിട്ട് ചൂടാവും ഇവരുടെ ശരീരം. പിന്നത്തെ പരിപാടി ഇതിൻ്റെ പേര് ലോബ്സ്റ്റർ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഒരു ലോബ്സ്റ്റർ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ കൊഞ്ചൊക്കെ വാങ്ങില്ല കുറേ പൈസയ്ക്ക്, കുറേ എണ്ണം. അതായത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. അത്രയും പൈസയ്ക്ക് ആ കുഞ്ഞു സാധനങ്ങളൊക്കെ നന്നാക്കി വരുമ്പോഴേക്ക് കുറേ സമയമാവും അല്ലേ. അത് വാങ്ങുന്നതിനേക്കാളും നല്ലത് അത്രയും പൈസയ്ക്ക് ഈ ലോബ്സ്റ്റർ പോലുള്ള വലിയ മീനുകൾ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിൽ അത്യാവശ്യം നല്ല ഇറച്ചിയുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ചൈനക്കാരൊക്കെ ഇങ്ങനെ കഴിക്കുമ്പം കൊതിമൂത്തിരിക്കാറുണ്ട്. പക്ഷെ ഇതുവരെ കഴിച്ചിട്ടില്ല. കൊഞ്ചാണെങ്കിൽ വളരെ വിരളമായിട്ടേ കഴിച്ചിട്ടുള്ളൂ. കൊഞ്ച് ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ കൊഞ്ച് കഴിക്കുന്നല്ലാതെ കറിയൊന്നും വെച്ചിട്ട് കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഈ ലോബ്സ്റ്റർ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം കുറേ ചെതമ്പലുള്ള ഒരു മീനെ കണ്ടില്ലേ, അതും ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റേ മീൻ നമ്മൾ കുറച്ച് കറിയും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ ചിക്കൻ കറീൻ്റെ ബാക്കിയാണ്. അതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മളൊന്ന് ഉച്ചയ്ക്ക് ഒരു പിടി പിടിക്കാൻ പോകുന്നത്. അപ്പം മീൻ വറക്കലും പൊരിക്കലൊക്കെ ചേട്ടയാണ് ചെയ്യുന്നത്. ഇവരുടെ കിച്ചൺ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കിച്ചണാണ്. കാരണം എൻ്റെയൊക്കെ വീട്ടിലെ കിച്ചണിൽ ഭക്ഷണം എടുക്കാൻ പോലും ബോയ്സ് വരില്ല. പക്ഷേ ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് ലൈഫിൽ 2 പേരുമാണ് ജോലി ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പം നല്ല സന്തോഷം തോന്നും. അപ്പുറത്ത് കുളിക്കാനുള്ള വെള്ളം ചൂടാവുന്നുണ്ട്, ഇപ്പുറത്ത് കുളിയെല്ലാം കഴിഞ്ഞ് തട്ടാനുള്ള മീൻ പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മൾ 2, 4, 6, 7 പേര്, 7 പേർക്കും ഓരോ പീസ് കിട്ടും. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേമ്പൊടിക്കായിട്ട് നമ്മൾ ഇടയ്ക്ക് കുരുമുളക് തട്ടുന്നുണ്ട്. ഇതിൻ്റെ മസാല എല്ലാം റെഡിയാക്കിയത് ചേട്ടായിയാണ്. ചേട്ടായിക്ക് ഇങ്ങനെ മീറ്റ് സാധനങ്ങളൊക്കെ വറുക്കാനും പൊരിക്കാനും കറി വെക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. ചേച്ചിയും ഇത്ര നേരം ഉണ്ടായിരുന്നു. മീനെല്ലാം ശരിയാക്കി കൊടുത്തിട്ട് ചേച്ചി നേരെ ചെന്ന് കുളിച്ചു. നല്ല സുന്ദരി കുട്ടപ്പിയായിട്ട് വന്നു. നമ്മൾ അടുത്തായിട്ട് ലോബ്സ്റ്റർ വറക്കാൻ പോവാണ്. മസാലയൊക്കെ തേച്ച് നമ്മൾ ഒരു 1/2 hour റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടാകും. ഇനി അത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരാൻ പോവാണ്. ചേച്ചീൻ്റെ കറി അപ്പോഴത്തേക്ക് റെഡിയായി. എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുന്നതാണ്. ഉപ്പും മുളകൊക്കെ കറക്റ്റ്. അപ്പോൾ ലോബ്സ്റ്ററിന് വേണ്ടി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നീട് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ, കുരുമുളക് അത്ര ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. മീറ്റ് മസാല ഉണ്ടോ എനിക്ക് ഓർമ്മയില്ല. അതും കൂടി ഇട്ടിട്ട് നമ്മൾ ചട്ടിക്കകത്ത് ഇടുന്നു. അപ്പോൾ അത് വെന്ത് വന്നപ്പോഴത്തേക്കും സാധനം കുറച്ച് വീർത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് വീർത്ത് വന്നു. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ തട്ടി
പ്ലേറ്റിലാക്കി ഒരു പെടയ്ക്കും. നല്ല വെളുത്തുള്ളീൻ്റെ ഒക്കെ നല്ലൊരു കുത്തുന്ന മണം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെളുത്തുള്ളി. പക്ഷേ ഇവിടെ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഇറച്ചിക്കറിയിൽ എപ്പോഴും വെളുത്തുള്ളി അങ്ങനെ അങ്ങ് ഇടും, തോല് പൊളിച്ചിട്ട് ഒറ്റ ഇടല്ല. അപ്പോൾ നമ്മളിങ്ങനെ ചൈനക്കാരൊക്കെ ഇങ്ങനെ കോലും കൊണ്ട് എടുത്ത് തിന്നിട്ടില്ലേ, ഒരു വലിയ ഹോൾ വെളുത്തുള്ളിയും അതുപോലെ ഇങ്ങനെ മൊത്തത്തിനോടെടുത്ത് തിന്നേണ്ട പരുവത്തിനായിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു ഫ്ലേവർ കറിയിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതൊന്നല്ലെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞ് കറിയിലിടണം, എന്നാലേ അതിൻ്റെ ഫ്രേഗ്രൻസ് കറി മൊത്തം വരത്തുള്ളൂ. ലാസ്റ്റ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് സവാള ഇട്ടു. പിന്നെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നില്ല, ക്യാപ്സിക്കം ഇട്ടില്ല. ഉണ്ടായിരുന്ന സവാളയും ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ എന്തൊക്കെയൊക്കെയോ മിനുക്ക് പണികൾ ചേട്ടാ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയൊക്കെയോ പൊടികളൊക്കെ ഇട്ട് അതിനെ കൂടുതൽ ടേസ്റ്റി ആക്കുന്നുണ്ട്. ഒരു പ്രത്യേക കഴിവാണ്. ഏറ്റവും അവസാനമായിട്ട് ഷെഫിന് ടേസ്റ്റ് ചെയ്യാൻ തന്നു. ഷെഫ് അപ്രൂവ് ചെയ്തു. അതുകൊണ്ട് നമ്മളിതിനെ താഴത്തേക്ക് ഇറക്കി വെക്കുകയാണ്. നല്ല വാഴയില വിട്ടിട്ടുണ്ട്. വാഴയിലയിലേക്ക് നമ്മൾ ഈ ലോബ്സ്റ്ററിനെ ഇറക്കണം മക്കളെ. ആ ടേസ്റ്റ് എൻ്റെ നാവിന്ന് ഇപ്പോഴും പോയിട്ടില്ല. എനിക്ക് ഓർമ്മയുണ്ട് ആ ടേസ്റ്റ്. അടിപൊളി സൂപ്പർ ടേസ്റ്റായിരുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ കുറച്ച് സ്പെഷ്യലായിട്ടും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ വാ. അപ്പോൾ പറഞ്ഞതുപോലത്തെ തലേ ദിവസത്തെ ചിക്കൻ കറി, ലോബ്സ്റ്റർ ഫ്രൈ, മീൻ്റെ പേര് എനിക്കറിയില്ല, മീൻ ഫ്രൈ, പിന്നെ ചോറ്, പിന്നെ ചേച്ചീൻ്റെ സ്പെഷ്യൽ മാങ്ങ അച്ചാർ, ഇതൊക്കെ ഉണ്ടായിരുന്ന. ഞാനും പൂമ്പാറ്റയും കുഞ്ഞാറ്റയും സ്വാതിച്ചേച്ചിയും കുട്ടാപ്പിച്ചേട്ടായും പിന്നെ ഞങ്ങളുടെ കുഞ്ഞു ബേബിയും കൂട്ടിയിട്ട് എല്ലാം തിന്ന്. കുഞ്ഞാൾക്ക് കൊടുക്കാൻ കുറച്ച് പേടിയായിരുന്നു, ഇത് കുറച്ച് മുള്ളുള്ള മീനാണ്. പിന്നെ ലോബ്സ്റ്റർ നമ്മൾ കൊടുത്തില്ല, അത് ദഹിക്കുമോയെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ആഫ്റ്റർ എഫക്റ്റ് ഇതാണ്. ആഫ്റ്റർ എഫക്റ്റ് അല്ലല്ലോ, ഔട്ട്പുട്ട് ഇതാണ്. എല്ലാത്തിനും നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അറബീസൊക്കെ കഴിക്കില്ലേ, അതുപോലെ ഇങ്ങനെ കൈയിട്ട് വരി കഴിക്കാൻ പോവാണ്. ഇത് ലോബ്സ്റ്റർ കഴിച്ചതിൻ്റെ ഉഷിരാണ് കേട്ടോ കാണിക്കുന്നത്. കുഞ്ഞാറ്റ ഒരു കമ്മിൻ്റെ മണ്ടയിൽ പിടച്ച് കയറുകയാണ്. ഇത് വീടിൻ്റെ മുമ്പിലുള്ളതാണ്. അവളതിൽ കയറിയിട്ടുള്ള ഒരു അത്ലറ്റ് ആകാനുള്ള പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വന്നിട്ട് ഒരു ദിവസം ഇവിടെ നിന്നു. എന്നിട്ട് ഞങ്ങൾ താഴെയുള്ള മാവിൽ കയറി മാങ്ങ പറിച്ച്, അത് നമ്മൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഇല്ലേ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിലിട്ടിട്ട് കല്ലിലിട്ട് ഇടിക്കുന്നത്, ആ സാധനമാക്കിയതാണ്. എന്നിട്ട് അത് ഇത്ര വലിയ രസം ഉണ്ടായിരുന്നില്ല. അത്രേക്കാളും നല്ലത് അരിഞ്ഞിട്ട് ഉപ്പും മുളകും ഇട്ട് തിന്നുന്നതാണെന്ന് തോന്നി. പിന്നെ അപ്പനും മക്കളും കൂടെ അവിടെ ഇരുന്ന് ഓല കയറി ചൂലെടുത്ത് അതിൻ്റെ വേസ്റ്റ് കുഞ്ഞാറ്റ കൊണ്ട് കളയാണ് താഴെ വാഴച്ചോട്ടിൽ. അവധി ദിവസങ്ങളിൽ ആഘോഷമാക്കാൻ ഞാനിങ്ങനെയാണ്. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞാറ്റേൻ്റെയും പൂമ്പാറ്റേൻ്റെയും വീട്ടിൽ ചെന്ന് നിൽക്കും. പിന്നെ അതുങ്ങൾ രണ്ടുപേരും എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും. അങ്ങനെയാണ് ഞങ്ങളുടെ ആഘോഷങ്ങളും. ഞങ്ങളിപ്പം നേരെ തോട് കാണാൻ വന്ന്, പക്ഷേ മഴയൊന്നും അധികം പെയ്യാത്തതുകൊണ്ട് തോട്ടിലൊന്നും വെള്ളമായിട്ടില്ല. കുറച്ച് വെള്ളം അവിടെ ഇവിടെ തങ്ങി നിൽപ്പുണ്ട്. മഴക്കാലത്ത് നല്ല വെള്ളമാവുന്നതാണ്. മഴക്കാലമാകുമ്പോഴേക്കും ഇവിടെ മീനും കയറും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പാടത്തുകൂടെയൊക്കെ നടന്ന് തിരിച്ചു പോകുന്ന വഴിയിൽ ഞങ്ങളൊരു കുരങ്ങച്ചനെ കണ്ടു. കുരങ്ങച്ചന് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു കുരങ്ങച്ചനാണ്. ഗായ്സ്, പാവം ഒരു കുരങ്ങനാണ്. എന്താണെന്ന് വെച്ചാൽ അതിന് കയ്യിൽ മര്യാദക്ക് ഇതില്ല, വിരലുകളില്ല. എന്താ വൈകല്യം? കൊച്ചിനെ എടുത്തോണ്ട് ഓടുന്ന നോക്ക്.
അയ്യോ ആ കുരങ്ങൻ അവിടെ ഇന്നെ എത്തിയോ പിന്നെ അതൊക്കെ കമ്മും കൊടുത്തിട്ട് ജയ ഹോ. കൊരങ്ങൻസിന്റെ കൂട്ടം വന്നു ഗൈസ്. നല്ല ആ പാവം കുരങ്ങല്ലേ. അയ്യോ അതാ ചേച്ചി അത് ഇവിടെ എന്തെങ്കിലും കൊടുത്താലോ.